कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण माता जी। हरे हरे कृष्ण हरे कृष्णा हरे कृष्णा हरे कृष्ण माता जी। हरे कृष्णा हरे कृष्ण माता जी। हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 5-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വന്നു. ജ്ഞാനമാകുന്ന വാളുകൊണ്ട് നമ്മൾ അജ്ഞാനത്തിനെയൊക്കെ അറുത്തു കളയണം എന്ന് പറഞ്ഞു അല്ലേ. കർമ്മയോഗം വഴി യോഗാവസ്ഥയിലെത്തിയ ആൾക്ക് കർമ്മസന്യാസം സാധ്യമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. കർമ്മയോഗം കർമ്മം ചെയ്യല് തന്നെയാ അല്ലേ. കർമ്മസന്യാസം എന്ന് പറഞ്ഞ കർമ്മം ഉപേക്ഷിക്കലാ. രണ്ടും കേട്ട അർജുനൻ സംശയാലുവായി. പരസ്പര വിരുദ്ധമായിട്ടുള്ള ആ കാര്യങ്ങൾ കേട്ടു. ഇതിലേതാണ് ശ്രേഷ്ഠം? എങ്ങനെ രണ്ടും ഒരുമിച്ച് സാധിക്കും? എന്താണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിച്ചത് എന്നൊക്കെ അർജുനന് തോന്നാണ്. അറിവാണ് മനുഷ്യനെ ധന്യനാക്കുക. ജ്ഞാനാത് ഏവതു കൈവല്യം എന്നാണ്. അറിവ് നേടി നമ്മൾ ശ്രേയസ്സിനെ നേടണം എന്നാണ്. 4-ാം അധ്യായത്തില് നമ്മൾ യജ്ഞക്ഷപിത കൽമഷ എന്ന് പറഞ്ഞു. നമ്മുടെ മനസ്സിലെ വാസനകളൊക്കെ നശിക്കണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളില് ജ്ഞാനം തെളിഞ്ഞു വരിക. ഇപ്പൊ നമ്മള് ഇസ്കോൺ ഡിവോട്ടീസിനെയൊക്കെ നോക്കുക. അവരെ പോലെ ഭാഗ്യവാന്മാരാരാ ഉള്ളത് അല്ലെ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പാടുന്നു, നൃത്തം ചെയ്യുന്നു, ജ്ഞാനമാർജിക്കുന്നു അല്ലെ, പ്രസാദം സ്വീകരിക്കുന്നു, ഭക്തരുമായിട്ട് സംഘമുണ്ട് അല്ലെ, എൻജോയ്മെന്റ് ഉണ്ട് അല്ലെ. ഇത് കർമ്മയോഗ മാർഗമാണ്. കർമ്മയോഗം, കർമ്മ സന്യാസ യോഗം എന്നുണ്ട്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഇതില് 1-ാമത്തെ ശ്ലോകം അർജുനനാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വിഭാഗങ്ങള്. 1-ാമത്തെ വിഭാഗം ശ്ലോകം 1 മുതൽ 6 വരെ. നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയാണ്. 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില്
നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം എന്ന് കാണിക്കുകയാണ്. 13 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനത്തിന്റെ വേദി, 3 കർത്താവുണ്ട് ഓരോ കർമ്മത്തിന് എന്നറിയാം. 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി. പിന്നെ 27 മുതൽ 28 വരെ അഷ്ടാംഗയോഗയിലൂടെയുള്ള മുക്തി. 29ാമത്തെ ധന്യമായിട്ടുള്ള ശ്ലോകം, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശ്ലോകം, മുക്തിയുടെ വേദിയിൽ സമാധാനം. അതാണ്, അത്രയാണ് ഈ ഈ അധ്യായത്തില് ഉൾക്കൊള്ളുന്നത്. ശ്ലോകം 1. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ജശംസസി യേത്രേയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? കർമ്മയോഗം ചെയ്യലും കർമ്മസന്യാസവും അതിലേതാണ് ശ്രേഷ്ഠമെന്ന് ഒന്നിനെ ഉറപ്പിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ്. കർമ്മത്തിൽ നിന്ന് വിമുക്തനാവണമെന്നും അതല്ല കർമ്മം ചെയ്യണമെന്നും പറയാണ്. ഇപ്പൊ മോക്ഷമാർഗം ശരിയായത് ഏതാണെന്ന് അറിയുന്നില്ല അല്ലേ? ഇപ്പൊ ശാശ്വതമായ സുഖശാന്തിക്കുതകുന്ന മാർഗം അതാ വേണ്ടത്, അതാണ് ശ്രേയസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശ്രേയസിന് വേണ്ടുന്നത് ഏതാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞു തരണം എന്നാണ്. ഒരാൾ ബോധപൂർവം അനുഷ്ഠിക്കേണ്ടതാണ് കർമ്മയോഗം. മനസ്സിലാക്കിക്കൊണ്ട് ഇതാണ് എൻ്റെ സ്വധർമ്മം എന്ന് മനസ്സിലാക്കി ആ കർമ്മം യജ്ഞമായിട്ട് ചെയ്യണം എന്ന് നമ്മൾ കണ്ടു. കർമ്മസന്യാസം അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുകയാണ് വേണ്ടത്. ഒരു പൂവ് വിരിയുമ്പോഴ് സുഗന്ധം പരക്കുന്നത് പോലെ എന്നാണ്. ഇപ്പോ യോഗാവസ്ഥയിൽ എത്തിയാല് സ്വാഭാവികമായിട്ട് കർമ്മസന്യാസം ഉണ്ടാവുകയാണ് ചെയ്യണത്. അല്ലാണ്ട് ജബർദസ്തി അങ്ങനെ കമ്പൽസറിലി അങ്ങനെ സന്യാസത്തിലേക്ക് വന്നാല് അത് വിജയിക്കില്ല. ഒരു പൂ വിരിയുമ്പോ സുഗന്ധം പരക്കുന്നത് നാച്ചുറലാണ് അല്ലെ? അതുപോലെ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടതാണ് കർമ്മസന്യാസം എന്നുള്ളത്. ഭഗവാൻ ഇവിടെ ഉത്തരം പറയാണ്. സന്യാസാശ്രമത്തിന് പാകം വന്ന ആളാണെങ്കിൽ സന്യാസം എടുക്കുന്നതും അതിന് പാകത വരാത്ത ആള് കർമ്മയോഗം അനുഷ്ഠിക്കുന്നതും രണ്ടും ഒരുപോലെ മോക്ഷകരമാണ്. എന്നാൽ വൈശിഷ്ട്യം കർമ്മയോഗത്തിന് തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ 2ാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. കർമ്മയോഗം ഒരു സാധന പോലെ അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ശ്രീ ഭഗവാൻ പറഞ്ഞു. കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. കർമ്മം ത്യജിക്കുന്നതിനേക്കാളും സന്യാസം എടുക്കുന്നതിനേക്കാളും ഉത്തമമായിട്ടുള്ളത് എന്താണ്? ഭക്തിയുതമായ കർമ്മം തന്നെയാണ് അല്ലെ? ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യാം. ഭക്തിഭരിതമായിട്ടുള്ള ആ ഭഗവത് സേവനത്തിന് തന്നെയാണ് ശ്രേഷ്ഠതയുള്ളത്. അത് തന്നെയാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ കാമത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ആസക്തിയെ ഒക്കെ ജയിക്കാനുള്ള ഒരു ഫോർമുല നമുക്കറിയാം. ABCD ഫോർമുല നമ്മൾ മുമ്പേ പഠിച്ചു അല്ലേ? A ഫോർ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, B ഫോർ ബുക്സ്, C ഫോർ ചാന്റിങ് ആൻഡ് D ഫോർ ഡയറ്റ്. പ്രസാദമായിട്ട് ഡയറ്റ് എടുക്കാം. അങ്ങനെ ABCD ഫോർമുല നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. അത് തന്നെയാണ് കർമ്മയോഗ മാർഗം. അപ്പോ നമ്മൾ കാമ്യ കർമ്മങ്ങൾ ചെയ്യണ ആൾക്കാരാണ് അല്ലെ ലൗകികര്. ആ കാമ്യ കർമ്മങ്ങൾ തന്നെയാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കി ഇടുന്നത്. അപ്പോ ഇപ്പൊ ഇവിടെ എന്താ കർമ്മസന്യാസം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നില്ല, കർമ്മയോഗമാണ് ശ്രേഷ്ഠം എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അതല്ലെങ്കിൽ പലരും ഇതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്യും അല്ലെ? വ്യാഖ്യാനങ്ങൾ പലതും വരും. കർമ്മസന്യാസം ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞാല് അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക പോലും ചെയ്യും അല്ലെ? ഇപ്പൊ മനുസ്മൃതിയില്
ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മനു പറയുന്നു എന്ന് പറഞ്ഞിട്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല നമ്മുടെ സനാതന ധർമ്മം എന്ന് പറഞ്ഞവര്. എന്നാല് പിത്രാ രക്ഷതി കൗമാരെ ഭർത്താ രക്ഷതി യൗവനെ പുത്രേ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ്. അപ്പോ അതില് ഇന്ന കാലഘട്ടത്തില് ഇന്ന പേര് ആ സ്ത്രീയെ സംരക്ഷിക്കണം. സ്ത്രീയുടെ മൂല്യമാണ് അവിടെ കാണിച്ചു തരുന്നത്. സ്ത്രീ എന്നും അവളാണ് എന്നാണ്. അപ്പോ ന സ്വാതന്ത്ര്യം എന്നാൽ അനാഥത്വം അവർക്ക് ഉണ്ടാവരുത് എന്നാണ് അവിടെ മനു ഉദ്ദേശിച്ചത്. അതുപോലെ ഇവിടെ ഇപ്പോ കർമ്മസന്യാസം ശ്രേഷ്ഠമാണെന്നല്ല ഭഗവാൻ പറയുന്നത്. കർമ്മം ചെയ്യൂ, കർമ്മയോഗം അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. സന്യാസം, സമ്യക് ന്യാസം, അതാണ് സന്യാസം. പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. ഒരു പുഷ്പം അതിന്റെ ഭാവം ത്യജിക്കുമ്പോഴാണ് ഫലമായിട്ട് മാറുന്നത്, അല്ലെ? ഒരു കായായിട്ട് മാറുന്നത്. ഫലം എന്ന ഭാവം ത്യജിച്ചാലോ അത് വൃക്ഷമായിട്ട് മാറും, അല്ലെ? ആ വിത്ത് പിന്നെ മുളച്ച് വൃക്ഷമായിട്ട് മാറും. ഇപ്പൊ ഓരോ സ്റ്റേജ്, ഓരോ അവസ്ഥകള് മാറിയിട്ടാണ് മറ്റൊരവസ്ഥയിലേക്ക് കടക്കുന്നത്. ഈശ്വരാർപ്പിതം നേച്ഛയാകൃതം ചിത്തശോധകം മുക്തിസാധകം എന്നാണ്. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എല്ലാ കർമ്മവും. അപ്പോഴാണ് നമുക്ക് ചിത്തശുദ്ധിയും ക്രമേണ മുക്തിയും ലഭിക്കുന്നത്. സന്യാസത്തില് നമ്മൾ എത്തിയോ എന്നറിയാൻ അതിൻ്റെതായ ലക്ഷണങ്ങൾ ഇവിടെ പറഞ്ഞു തരാണ് 3-ാമത്തെ ശ്ലോകത്തില്. ജ്ഞേയസ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. ഒരു സന്യാസി ആവുന്നത് തന്നെയാണ് ആത്യന്തിക ലക്ഷ്യം എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. സന്യാസി, സ്ഥിതപ്രജ്ഞൻ, ഇതൊക്കെയും പറഞ്ഞ ഒന്ന് തന്നെയാ. യോഗി, ജ്ഞാനി എന്നൊക്കെ വിവിധ പേരുകളിൽ പറയും എന്നേ ഉള്ളൂ. ഇപ്പോ രാഗദ്വേഷമില്ലാത്ത ആളാണ്, ഒന്നിനെയും ആഗ്രഹിക്കാതിരിക്കുന്നവൻ, അങ്ങനെയുള്ള ആളാണ് നിത്യസന്യാസി. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ആരാണ് നിത്യസന്യാസി? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കില്ല, വെറുക്കുന്നുമില്ല. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഇപ്പൊ മമത്വം ഉപേക്ഷിക്കുക, അല്ലെ? ഞാൻ എന്റെ എന്നൊക്കെയുള്ള എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും എന്റെ സ്വന്തക്കാരാണ്, അല്ലെ? അതാണ് യുക്തവൈരാഗ്യം എന്ന് പറയും. ഇപ്പൊ കാവി ഉടുത്തവനോ അല്ലെങ്കിൽ താടി നീട്ടി വളർത്തിയവനോ ഒന്നുമല്ല സന്യാസി, അല്ലെ? രാഗദ്വേഷമില്ലാതെ ഒന്നിനെയും ആഗ്രഹിക്കാതെ, അല്ലെ? കർമ്മഫലങ്ങളിലൊന്നും സമചിത്തതയോടെ, നല്ലതായാലും മോശമായാലും ഒരു വ്യത്യാസവും ഇല്ല, എല്ലാം സ്വീകാര്യമായിട്ട്, അല്ലെ? ഭഗവാൻ അർഹമായത് നമുക്ക് തരുന്നു എന്നുള്ള വിചാരം. അപ്പൊ നാം ചെയ്ത കർമ്മത്തിന്റെ ഫലം അത് നമുക്ക് തന്നെയാ കിട്ടുന്നേ, അല്ലെ? അത് ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകണില്ല, അല്ലെ? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുക. അപ്പോ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യാം, ഭഗവത് അർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യാം, കർമ്മയോഗം കർമ്മം യോഗമാക്കി ചെയ്യാം. അങ്ങനെ കർമ്മയോഗത്തിലൂടെ നമുക്ക് അന്ധകരണ ശുദ്ധി ഉണ്ടാവും. അങ്ങനെ നമ്മള് ശ്രേയസ്സിലെത്തും. അപ്പോ അന്ധകരണ തലത്തിന്റെ നില, അതാണ് ഒരാളെ സന്യാസിയാക്കുന്നത്. ഭഗവാൻ ആവർത്തിച്ച് പറഞ്ഞു തരികയാണ് ഒരേ കാര്യം. നല്ലോണം ഉറയ്ക്കണം നമുക്ക് മനസ്സില്. അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പൊ മമത്വമില്ലാതെ എല്ലാം ഉപേക്ഷിച്ചവൻ എന്നാണ് സന്യാസി എന്ന് പറഞ്ഞാല്. പരബ്രഹ്മ സാക്ഷാത്കാരത്തിന് 2 മാർഗമുണ്ട്. സാഖ്യമാർഗവും ഉണ്ട്, കർമ്മമാർഗവും ഉണ്ട് എന്ന് മുമ്പ് പറഞ്ഞു. എന്നാൽ രണ്ടും ഒന്ന് തന്നെ എന്ന് ഇവിടെ പറയാണ്. ഭഗവാൻ പറഞ്ഞു തരുന്നു 4-ാമത്തെ ശ്ലോകം. സാഖ്യയോഗോ പൃഥക് ബാല പ്രവദന്തി ന പണ്ഡിത ഏകമപ്യാസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അത് കർമ്മയോഗം. എന്നാൽ പ്രപഞ്ചത്തിനെ വിശകലനം ചെയ്തുള്ള പഠനം അത് സാഖ്യയോഗം.
അത് രണ്ടും വ്യത്യസ്തങ്ങളാണെന്ന് ആരാ പറയണേ? അജ്ഞാനികൾക്കാണ് അങ്ങനെ തോന്നുക, അല്ലെ? മൂഢന്മാർക്കാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. ഇപ്പൊ നമ്മള് ഒന്നുകില് കർമ്മയോഗം പ്രാക്ടീസ് ചെയ്യണം, അതല്ലെങ്കിൽ സാഖ്യയോഗം. അപ്പോ നമുക്ക് ശ്രേയസ് ഉണ്ടാവും. അപ്പൊ ബ്രഹ്മനിഷ്ഠയെ പ്രാപിക്കുക തന്നെ ചെയ്യും അങ്ങനെയുള്ളവര് എന്നാണ്. ഇപ്പോ കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രം യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് ട്രെയിനിലും പോകാം, പിന്നെ ഫ്ലൈറ്റിലും പോകാം, അല്ലെ? അപ്പൊ അതുപോലെ സാഖ്യയോഗം കർമ്മയോഗം രണ്ടും ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എത്തിച്ചേരുന്നത് ഒരേ സ്ഥലത്ത് തന്നെ ആയിരിക്കും. ഇപ്പോ സാഖ്യമാർഗം അത് പോരായ്മയുള്ളതൊന്നും അല്ല, അതും തത്തുല്യമായിട്ടുള്ള ശ്രേഷ്ഠതരമായത് തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞു തരികയാണ്. മുൻ ജന്മങ്ങളിലൊക്കെ യോഗം അനുഷ്ഠിച്ചു വന്ന ആൾക്ക് എളുപ്പം സാക്ഷാത്കാരം ലഭിക്കും എന്നാണ്. അപ്പൊ നിഷ്ഠയുടെ കാഠിന്യം അനുസരിച്ച് ചിലർക്ക് ഈ ജന്മം തന്നെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അത് ഓരോരുത്തരും ചെയ്യുന്ന തപശ്ചര്യയുടെ കാഠിന്യം അതനുസരിച്ചാണ്. ഈശ്വരൻ എന്ന സത്യം മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നുള്ള ആ ഉറപ്പുണ്ടല്ലോ, അതാണ് ഒരാളെ ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നത്. ഭഗവാന്റെ ഒരു ഉപകരണം മാത്രാണ് ഞാൻ എന്നുള്ള അറിവ്, അതാണ് സാഖ്യം. നമ്മൾ ഭഗവാന്റെ കയ്യിൽ ഒരു ടൂളാണ്, അല്ലേ? ഇപ്പൊ നമ്മൾ പേന ഉപയോഗിച്ച് എഴുതണു, അല്ലേ? ആ പേനയ്ക്ക് എത്ര റോളുണ്ട് അതില്, അതേപോലെ നമുക്ക് അത്ര റോളേ ഉള്ളൂ. ഭഗവാൻ കൽപ്പിച്ചാൽ നമുക്ക്, ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കണു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ചെയ്തു, കേമനാണ് ഞാൻ എന്നൊന്നും ഭാവിക്കേണ്ടതില്ല. അങ്ങനെ ഭാവിച്ചവര് ഭക്തനല്ല. സാഖ്യം എന്നത് മനസ്സ് ആ പരമസത്യത്തെ ചിന്തിച്ച് ആചാര്യ നിർദ്ദേശത്തിലെ ബ്രഹ്മജ്ഞാനം നേടുന്നതാണ്. അതാണ് സാഖ്യം എന്ന് പറഞ്ഞാല്. അപ്പോ എന്ത് ദ്വന്ദ്ങ്ങള്, സുഖം ദുഃഖം ജയം അപജയം, ഏതിലും ഇളക്കമുണ്ടാവാതെ എല്ലാം ബ്രഹ്മം ഭഗവാൻ ആണെന്നറിഞ്ഞ് ആ സമചിത്തതയോടെ ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ, പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഏതൊന്നിലും ഭഗവാന്റെ ആ സ്പർശം, ഭഗവാന്റെ അനുഭവിച്ചറിയാ ഭഗവാനെ. സമചിത്തതയോടെ എല്ലാവരെയും ഒരേപോലെ നോക്കി കാണാൻ സാധിക്കുക. ആത്മനിഷ്ഠൻ എന്നാണ് അങ്ങനെയുള്ളവരെ പറയുക. 5-ാമത്തെ ശ്ലോകം. യൽ സാഖ്യേ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരഭിഗമ്യതേ ഏകം സാഖ്യം ച യോഗം ച യപശ്യതി സപശ്യതി. കർമ്മയോഗത്തിലൂടെ സമചിത്തത നേടി ബ്രഹ്മനിഷ്ഠനാകാം എന്നാണ്. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചു വേണം ചെയ്യാൻ. നമ്മള് ഇപ്പൊ വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ രണ്ടിലൂടെയും എത്തിച്ചേരുന്നത് നമ്മൾ ഒന്നിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. രണ്ട് യോഗവും പരസ്പര പൂരകങ്ങളാണ്, ഒന്ന് മറ്റൊന്നിന് സഹായകമായിട്ട് വരും. സാഖ്യയോഗം കർമ്മയോഗത്തിന് ദൃഢത കൂട്ടുകയാണ് ചെയ്യണത്, തിരിച്ചും. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ആള് എല്ലാം ശരിയായിട്ട് ദർശിക്കുന്ന ആളാണ് എന്നാണ്. യപശ്യതി സപശ്യതി എന്ന് പറയും, അത് യഥാർത്ഥത്തിൽ ദർശിക്കണു എന്നാണ്. അപ്പൊ കർമ്മയോഗത്തിലൂടെ സമചിത്തത നേടുക, ആത്മാനുഭവം വരും. അപ്പോഴ് ആത്മനിഷ്ഠ, അല്ലെ, പരമകാഷ്ഠയില് രണ്ടും എത്തിച്ചേരുന്നത് ഒരേ ഒരു ബ്രഹ്മാനുഭവത്തിലാണ് എന്ന് നമുക്ക് ബോധ്യമാവും. ചിലർക്ക് യൗവനാവസ്ഥയിൽ തന്നെ ആത്മീയ ചിന്തയൊക്കെ വരും, അല്ലെ? അവർക്ക് ഗൃഹസ്ഥാശ്രമവും ആധ്യാത്മികതയും ശരിയായി നടത്താൻ സാധിക്കില്ല. അങ്ങനെയുള്ളവരെ കുറിച്ച് ഇവിടെ പറയാണ് 6-ാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗത യോഗയുക്തോ മുനിർബ്രഹ്മാന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. സന്തുഷ്ടി എപ്പോഴാ ലഭിക്കുക? യസ്യ ബ്രഹ്മണി രമതേ ചിത്തം
നന്ദതി നന്ദതി നന്ദത്യേവാ. അല്ലേ? എപ്പോഴാണോ നമ്മുടെ ചിത്തം ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നത്, അപ്പോഴാണ് നമുക്ക് ആനന്ദം പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുക. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും എന്നാണ്. ഇപ്പൊ മനസ്സ് പാകപ്പെടാത്തവർക്ക് സന്യാസം വിഷമമാണ്. എന്നാൽ പൂർണ്ണമായും കർമ്മയോഗം സാധനയായി ചെയ്തിട്ട് ബ്രഹ്മാവസ്ഥയിൽ നമുക്കും എത്താം എന്നാണ്. സമചിത്തത എത്താതെ സന്യാസത്തിലേക്ക് വന്നാല് അത് വിജയിക്കില്ല, ദുഃഖകരമാവും പിന്നീട്. ഇപ്പൊ എല്ലാം ചെയ്ത് പാകത വരണം, അല്ലേ? കർമ്മവാസനകളൊക്കെ ഒടുങ്ങിയിട്ട് മനസ്സ് പാകത വരണം. എന്നാലാണ് സന്യാസം വിജയിക്കുള്ളൂ. ഗൃഹസ്ഥനായിരുന്നു കൊണ്ട് തന്നെ സമചിത്തത കൈവരിച്ച് സന്യാസം ചെയ്താൽ വളരെ വിജയിക്കാനാവും, അല്ലേ? ഗൃഹത്തിലിരുന്ന അല്ലാതെ കാവി ഉടുത്ത് കാട്ടിൽ പൊക്കോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാനസിക നിലയാണ് നമ്മളെ സന്യാസിയാക്കുന്നത്. ഇപ്പോ മുനി, ബ്രഹ്മത്തെ മനനം ചെയ്യാൻ സാധിക്കുന്ന ആൾ എന്നാണ് മുനി എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ലൗകികത അത് ഒഴിവാക്കാൻ കഴിയാതെ സന്യാസിയായിട്ടുള്ള അനവധി പേരുണ്ട്, അല്ലെ? ഒരു ഒളിച്ചോട്ടം പോലെ. ആദരവ് ലഭിക്കുമെന്നുള്ള ആഗ്രഹത്താലാണ് ഇടയ്ക്ക് ചെറുതായിട്ടൊരു വിരക്തി വരും. അപ്പോഴത്തേക്കും അവര് എല്ലാം വിട്ട് സന്യാസിയാണ് എന്ന് പറഞ്ഞ് പോകും. അവർക്ക് വിജയിക്കാൻ സാധിക്കില്ല, അല്ലെ? ലൗകികത കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കണം. എന്നാ മാത്രമാണ് നമുക്ക് സന്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ സ്വന്തം കർമ്മമണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സമചിത്തത കൈവന്നയാള് യോഗയുക്തൻ തന്നെയാണ് എന്ന് പറയാണ്. അതായത് ബ്രഹ്മജ്ഞാനി എന്ന് പറയാണ്. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നഭിനലിപ്യതേ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയുമില്ല. ഈ ലോകം തന്നെ എന്റേതാണെന്നുള്ള ആ ബോധം ഉണ്ടാവണം, അല്ലെ? അങ്ങനെ ഭക്തിപൂർവം പ്രവർത്തിക്കുക, പരിശുദ്ധ ആത്മാവായിട്ടിരിക്കുക, എല്ലാ ഇന്ദ്രിയങ്ങളെയും അതുപോലെ മനസ്സിനെയും നിയന്ത്രിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാളെ എല്ലാവർക്കും ഇഷ്ടാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യും. പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും കർമ്മനിരതനായിരിക്കും. എങ്കിലും മനസ്സ ഒരു കർമ്മവും അദ്ദേഹം ചെയ്യുന്നില്ല. എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാ ചെയ്യണേ, സ്വന്തം ആവശ്യത്തിനല്ല. ആ ഭാവനയോടെ ചെയ്യുമ്പോഴ് ഒരു കർമ്മഫലങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഇപ്പൊ ബാഹ്യ സന്യാസം അത് നിർബന്ധമല്ല. ബാഹ്യമായിട്ട് ഇപ്പൊ നമ്മള് ഭക്തരാ, ഇസ്കോൺ ഡിവോട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ നീളമുള്ള തിലകം തൊട്ടു, ഒരു തുളസി മാല ഇട്ടു, അതുകൊണ്ടൊന്നും ഭക്തരാവില്ല, അല്ലെ? മാനസിക നിലയാണ്, അതിലാണ് മാറ്റം വരേണ്ടത്, അല്ലേ? ഭഗവാൻ അല്ലാതെ മറ്റൊന്നിനോടും നമുക്ക് ആസക്തി ഉണ്ടാവരുത്. അങ്ങനെയുള്ള ഒരാളാണ് ഭക്തൻ. അതുപോലെ ബാഹ്യമായിട്ടല്ല ഒരു സന്യാസിയെ കണക്കാക്കേണ്ടത്, അല്ലെ? അദ്ദേഹത്തിന്റെ പ്രവൃത്തി, അല്ലെ, കർമ്മങ്ങളാണ് അദ്ദേഹത്തെ സന്യാസ സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്. ആന്തരിക സന്യാസം അതെങ്ങനെയാ നേടുക? സാധനയിലൂടെയാ നേടാൻ പറ്റുള്ളൂ, അല്ലെ? നിരന്തരമായിട്ട് സാധനകൾ അനുഷ്ഠിച്ച് പടിപടിയായി ഭക്തിയിൽ ഉയരണം. അങ്ങനെയാണ്. ഹരേ കൃഷ്ണ. എട്ടും ഒമ്പതും ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഇന്ദ്രിയങ്ങളാല് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെങ്കിലും അതൊന്നും തന്നെ ബന്ധിക്കുന്നില്ല എന്ന് ഒരു വ്യക്തി അറിയും. ഏത്? ദിവ്യ അവബോധമുള്ള ഒരു വ്യക്തി അറിയും. സാക്ഷി രൂപേണ സത്യവസ്തുവായ ഞാൻ ഒന്നും ചെയ്യുന്നില്ലെന്ന് സ്വയം മനസ്സിലാക്കും. അങ്ങനെയുള്ള തലത്തിലെത്തിയ യോഗി ആണ് ഇവിടെ പറയുന്നത്. എട്ടും ഒമ്പതും ശ്ലോകങ്ങള്. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹണൻ ഉന്മിഷൻ നിമിഷൻ നബി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യ അവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം,
ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു വ്യക്തി, ആ അവബോധം, കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിൽ എത്തിയിട്ടുള്ള ആ ഒരു വ്യക്തി എന്ത് ചെയ്യുമ്പോഴും, എന്ത് ചെയ്യാണ്, കാണുകയാണോ, കേൾക്കുകയാണോ, ഉറങ്ങുകയാണോ, നടക്കുകയാണോ, ആഹാരം കഴിക്കുകയാണോ, ശ്വാസോച്ഛ്വാസം എന്ത് ചെയ്യുമ്പോഴും വാസ്തവത്തില് ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത് എന്ന ബോധ്യാണ്. സംസാരിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അവയിൽ വ്യാപരിക്കുന്നു എന്ന് മാത്രാണ്. അല്ലാണ്ട് താൻ ഒന്നും ചെയ്യുന്നില്ല, താൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് എന്ന് ആ ദിവ്യ അവബോധമുള്ള വ്യക്തി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിലും ഒട്ടലുണ്ടാവണില്ല, അപ്പൊ ഒന്നിലും ബന്ധ കാരണം ഉണ്ടാവണില്ല. അപ്പൊ പറഞ്ഞു, സാഖ്യം വസ്തുവിനെ കുറിച്ചുള്ള അറിവാണ്. യോഗം എന്ന് പറഞ്ഞാൽ കർമ്മയോഗാണ്. സാഖ്യവും യോഗവും രണ്ടും പരസ്പര പൂരകങ്ങളാണ് എന്ന് പറഞ്ഞു. ബ്രഹ്മജ്ഞാനി യഥാർത്ഥ സന്യാസം എങ്ങനെ അനുഭവിക്കുന്നു എന്നാണ് അടുത്ത 4 ശ്ലോകങ്ങളില് പറഞ്ഞു തരുന്നത്. 5 കർമ്മയോഗത്തിൽ എന്താ പറയണേ? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അപ്പോ ഒരാളുടെ ചിന്തകളാണ് കർമ്മമായിട്ട് മാറുന്നത്, അല്ലെ? കർമ്മം ചിന്തകൾക്കനുസരിച്ചാണ് പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അത് അങ്ങനെ ഉള്ള പ്രവർത്തനം പിന്നെ അത് ശീലമായിട്ട് മാറും, അല്ലെ? അത് സ്വഭാവം എന്ന് പറയും. പിന്നെ അത് അങ്ങനെ ചെയ്ത് നമ്മുടെ ആ പ്രവർത്തനം നമ്മളുടെ കർമ്മഫലം ഉണ്ടാക്കണു, വിധി എന്ന് പറയും അതിന്. 10 ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതിയ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇപ്പൊ എന്ത് വേണം? എല്ലാ ഫലേച്ഛ പാടില്ല എന്ന് മുമ്പും നമ്മൾ പഠിച്ചു, അല്ലെ? ആസക്തി കൂടാതെ, ഒന്നിലും ആഗ്രഹമില്ലാതെ ഫലത്തിനെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല, അല്ലെ? അയാൾ എന്തു ചെയ്യുമ്പോഴും എല്ലാ കർമ്മങ്ങളും ബ്രഹ്മഭാവനയോടെ അർപ്പണഭാവത്തിൽ ചെയ്യണം. ഇപ്പോ ജ്ഞാനി എന്താ ചെയ്യാ? മായയാകുന്ന ചെളിയിലാണ് എങ്കിലും ചിത്തം താമരയില പോലെ ആയിരിക്കും, കർമ്മബന്ധം ഉണ്ടാവില്ല എന്നാണ്. ജ്ഞാനിക്ക് മായയാകുന്ന ലോകത്തിൽ നിലനിൽക്കുമ്പോഴും ചിത്തത്തിൽ ഒരു കർമ്മവും ബദ്ധമാവില്ല എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പഠിച്ചു അല്ലേ 3-ാം അധ്യായത്തിലെ മയി സർവാണി കർമാണി സന്യസ്യ, എല്ലാ കർമ്മങ്ങളും എന്നിൽ അർപ്പിച്ചു ചെയ്യുക. അങ്ങനെയായാല് ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല, ഭഗവത് ധാമത്തിലേക്ക് പോവാം. അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം, അല്ലേ? അപ്പോ ഭക്തി, മുക്തി, സിദ്ധി എല്ലാം പിന്നെ ഭഗവാനാണ് നൽകുക നമുക്ക്. നമ്മൾ പിന്നെ ഒന്നിനും വേണ്ടി ഓടേണ്ട ആവശ്യമില്ല. വ്യക്തി വാസനാബദ്ധനാവുന്നത് എങ്ങനെയാണ് എന്നാണ് 11-ാമത്തെ ശ്ലോകം പറയുന്നത്. കായേന മനസാ ബുദ്ധ്യ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഇപ്പൊ യോഗികള്, ഭക്തര് എന്താ ചെയ്യുക? അനാസക്തരായിട്ട് ആണ് ഉണ്ടാവുക. ശരീരം, ബുദ്ധി, മനസ്സ് എന്നിവ കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഒക്കെ ആത്മശുദ്ധിക്കായിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്ന്. ഇപ്പൊ പ്രാരബ്ധ കർമ്മ വാസന, അതിന്റെ കൂടെ സഞ്ചിത കർമ്മം, അല്ലെ? നമ്മളും കൊണ്ടാണ് ഇവിടെ ജനിച്ചു വരുന്നത്. വീണ്ടും നമുക്ക് ആഗ്രഹങ്ങളാ, അങ്ങനെ ആഗാമി വാസനകള് കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഒരു യോഗി വാസനകളെയൊക്കെ ക്ഷയിപ്പിക്കണം എന്നാണ്,
എല്ലാ അനാസക്തരാവണം. ആഗ്രഹങ്ങൾ ഒട്ടുമേ പാടില്ല. അങ്ങനെ കർമ്മം ചെയ്യാൻ കൂടുതൽ വിഷയസുഖങ്ങൾ അനുഭവിക്കാനുള്ള കർമ്മങ്ങളിലേക്ക് പോകാതിരിക്കുക. അനാസക്തരായിട്ട് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും എല്ലാം ആത്മശുദ്ധിക്കായിട്ട് വേണ്ടി മാത്രം വേണം പ്രവർത്തിക്കാൻ എന്നാണ്. രാഗദ്വേഷങ്ങളാണ് നമുക്ക് വാസനകൾ ഉണ്ടാക്കുന്നത്. ഒരു സംഘമില്ലാതെ കർമ്മം ചെയ്യുന്നു. യോഗികളൊക്കെ അങ്ങനെയാ അല്ലെ? ഒരു ഒട്ടലില്ലാതെ വേണം. എനിക്ക്, ഞാൻ, എൻ്റെ എന്നുള്ള മമത്വബോധത്തോടെ അല്ല അവര് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് വാസനാമുക്തനാവുക. അങ്ങനെ വരുമ്പോൾ ചിത്തശുദ്ധി വരും. അപ്പോഴാണ് ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ സാധിക്കുന്നത്. ജ്ഞാനിയും യോഗിയും എങ്ങനെ കർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞു തന്നു അല്ലേ? ഭഗവാനിൽ മനസ്സർപ്പിച്ച് സർവഫലങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് കർമ്മം ചെയ്യാം. യോഗയുക്തനായ ഒരാളുടെ കർമ്മവും ഫലവും ലൗകികന്റേതും അത് പറയാണ് 12ാമത്തെ ശ്ലോകം. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. കർമ്മങ്ങളെയും ഫലങ്ങളെയും കുറിച്ചുള്ള ചിന്ത അത് ഒഴിവാക്കണം എന്നാണ്. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഇപ്പൊ ഒരു ഭക്തൻ എന്താ ചെയ്യണേ? എല്ലാ കർമ്മഫലങ്ങളും ഭഗവാനായിക്കൊണ്ട് അർപ്പിച്ചിട്ട് ചെയ്യണു. അപ്പൊ സമാധാനം നേടുന്നു. എന്നാൽ ഒരു അഭക്തനോ ഭഗവാനിൽ നിന്ന് വേർപെട്ടാണ് നിൽക്കണത്. ആ കർമ്മഫലങ്ങളിലോ വളരെ അത്യാഗ്രഹവും ഉണ്ട്. അപ്പോഴോ ദുഃഖം, ക്ലേശങ്ങളാണ് അല്ലെ? എത്രയും നമ്മള് ഭൗതികതയിൽ അറ്റാച്ച്ഡ് ആവണോ അത്രയും നമുക്ക് നിരാശ, ദുഃഖമാണ് ഉണ്ടാവുക അല്ലേ? ഭഗവാനാണ് ശാശ്വതനായിട്ടുള്ളത്. ആ ഭഗവാനില് മനസ്സർപ്പിക്കുക, ഭഗവാനെ ആശ്രയിക്കുക അല്ലേ? ഭഗവാന്റെ നിത്യദാസനായിട്ട് കഴിയുക. അപ്പോഴാണ് നമുക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ലൗകികൻ വല്ലപ്പോഴും വീണ് കിട്ടുന്ന സന്തോഷാണ് അല്ലെ ലൗകികർക്ക്, ക്ഷണികമായിട്ടുള്ള സുഖങ്ങള്. അപ്പൊ അത് വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ട് എന്റെ മകൻ റാങ്ക് മേടിച്ചു, അപ്പൊ അതിന് പാർട്ടി നടത്തണു അല്ലേ? അപ്പൊ ആ ഒരു ചെറിയ സുഖം, സന്തോഷം അതിനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുക. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? കേൾക്കാനുണ്ട്. ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റിന് പ്രോബ്ലം ഉണ്ടാവും മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് ഉണ്ടല്ലോ. ആ, മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കും, ഒന്ന് നോക്കൂ. ഭക്ത്യാ മാം അഭിജാനാതി അല്ലേ? ഭക്തി കൊണ്ട് മാത്രമാണ് എന്നെ അറിയാൻ കഴിയൂ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ള ഭക്തൻ കർമ്മഫലങ്ങളൊക്കെ ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് എപ്പോഴും സമാധാനം, സന്തോഷം ഉണ്ടാവും അല്ലേ? പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. ഒരു സന്യാസി എല്ലാ കർമ്മവും ത്യജിക്കുന്നത് ഈ ശ്ലോകത്തോടെ അവസാനിക്കുകയാണ്. 13ാമത്തെ ശ്ലോകം. സർവകർമാണി മനസ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച്. ഹരേ കൃഷ്ണ. കേൾക്കാനുണ്ടല്ലോ, ക്ലിയർ ആയിട്ട് കേൾക്കാനുണ്ട്. ഇവിടെ ശരിക്കും കേൾക്കുന്നുണ്ട്. അവിടെ നെറ്റ് പ്രോബ്ലം ആയിരിക്കും. ഇവിടെ നെറ്റ് ഒന്നും പ്രോബ്ലം ഇല്ലല്ലോ. നമുക്ക് നന്നായിട്ട് കേൾക്കാം. മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കും കേട്ടോ. ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെ മനസ്സാ പരിത്യജിക്കുക. എല്ലാ കർമ്മവും ചെയ്യും, പക്ഷെ അതിന്റെ ഫലത്തിലോ ഒന്നും ശ്രദ്ധ വെക്കുന്നില്ല. അങ്ങനെ 9 വാതിലുകളുള്ള പുരത്തില്, അതായത് ഈ ഭൗതിക ശരീരത്തിന് 9 വാതിലുകളാണ് അല്ലെ? 2 കണ്ണ്, 2 മൂക്ക്, 2 ചെവി, വായ, പിന്നെന്താ ഗുദം, ഉപസ്ഥം,
പിന്നെന്താ ത്വക്ക്, അങ്ങനെയൊക്കെ നോക്കുമ്പോ 9 വാതിലുകളുള്ള ഒരു വീടാ നമ്മുടെ ശരീരം. അതില് സുഖമായിട്ട് വാഴുകയാണ് അല്ലേ? ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല, വെറുതെ ഒരു സാക്ഷി രൂപത്തില് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? എന്നാൽ ആ സാക്ഷി അവിടെ ഇല്ലെങ്കിലോ അല്ലേ? ചേതന, പ്രജ്ഞ, അവബോധം, സത്ത എന്നൊക്കെ പറയും അല്ലേ? അതുണ്ടെങ്കിലേ നമുക്ക് അനങ്ങാൻ പറ്റുള്ളൂ അല്ലേ? എല്ലാം ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. കർമ്മങ്ങളും ഫലങ്ങളും അത് ഓരോന്നിന്റെയും പ്രകൃതം അനുസരിച്ച് സംഭവിക്കാണ് എന്ന് പറയാണ് 14ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോ ആരാണ് പിന്നെ കർമ്മം ചെയ്യിക്കുന്നത്? ആത്മാവല്ല എന്ന് പറഞ്ഞു. അപ്പോ ആത്മാവ് ശരീരമാകുന്ന പുരത്തിൽ ഇരിക്കുന്നുണ്ട്, പുരത്തിന്റെ ഉടമസ്ഥനാണ്. പക്ഷേ കർമ്മങ്ങൾ ഉണ്ടാക്കണില്ല, കർമ്മം ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിക്കണില്ല, കർമ്മഫലങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെയോ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണമായിട്ടുള്ളത്. ഇപ്പൊ സ്വരൂപം ഈശ്വരൻ എന്നുള്ള ആ സത്യാണ് അല്ലേ? ഇപ്പൊ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റണതാണ് നമ്മുടെ സ്വഭാവം. സ്വരൂപം എന്നുള്ളത് ഈശ്വരൻ എന്നുള്ള ആ സത്യമാണ്, അത് മാറ്റേണ്ട ആവശ്യമില്ല നമുക്ക്. ഇപ്പോ ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വം ഏറ്റെടുക്കുന്നില്ല. അജ്ഞാനം കൊണ്ട് നമ്മള് യഥാർത്ഥ സ്വരൂപജ്ഞാനം മറഞ്ഞിരിക്കുകയാണ് അജ്ഞാനം കൊണ്ട്. പരിപൂർണനായ പരമാത്മാവ് ആരുടെയും പാപപുണ്യങ്ങളും ഒന്നും ഏറ്റെടുക്കുന്നില്ല. ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വവും ഏൽക്കുന്നില്ല എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. അതിന്റെ തുടർച്ചയായിട്ട് 15ാമത്തെ ശ്ലോകം പറയാണ്. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. ശരീരോപാധികളുടെയും മനോബുദ്ധി സ്വഭാവത്തിന്റെയും അടിസ്ഥാനത്തില് സംഭവിക്കുന്നതാണ് എല്ലാ കർമ്മവും. അപ്പൊ സർവേശ്വരൻ ആരുടെയും പാപപുണ്യങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തിനെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ മോഹിതരാകുന്നത് അല്ലേ? ഭഗവാൻ നമുക്ക് എന്തെങ്കിലും ദോഷമുള്ള കാര്യങ്ങൾ വരുമ്പോ ഭഗവാൻ എന്തിനാ എനിക്ക് ഇങ്ങനെയൊക്കെ വരുത്തണേ എന്ന് പറയും. അത് വെറുതെ അജ്ഞാനം കൊണ്ടാണ് അല്ലേ? നമ്മൾ നമ്മുടെ കർമ്മഫലാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വരൂപ വിസ്മൃതി എന്നുള്ള അജ്ഞാനത്താലാണ് അങ്ങനെയുള്ള തോന്നലൊക്കെ വരുന്നത്. ഞാൻ വേറെ, ഭഗവാൻ വേറെ എന്ന ചിന്ത, അതാണ് പാപം പുണ്യം എന്നൊക്കെയുള്ള ഭാവന ഉണ്ടാക്കുന്നത്. ഭേദചിന്തകളാല് നമ്മള് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം ഇതൊക്കെ തികഞ്ഞതാണ് അല്ലേ ഭഗവാൻ, വിഭു എന്നുള്ള ആ ഭഗവാൻ. അപ്പോ ഭഗവാൻ ആത്മാരാമനാണ്. പുണ്യപ്രവൃത്തികളോ പാപപ്രവൃത്തികളോ ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. എന്നാല് ജ്ഞാനിയുടെ ഉന്നതമായ തലത്തിലെത്തിയ ഒരാളുടെ അവസ്ഥ എന്താ? തന്റെ ഉള്ളിലെ ജീവാത്മാവെന്ന സ്വരൂപ ജ്ഞാനം നേടിയാല് ഞാനും ഭഗവാന്റെ അംശമാണ് എന്നറിയാണ്. പിന്നെ ഭേദഭാവം ഇല്ല അല്ലെ? ഞാൻ വേറെയാണ്, ഭഗവാൻ വേറെ ഏതോ ആകാശത്തിൽ ഇരിക്കണ ആരോ ആണ്, അങ്ങനെയുള്ള ചിന്ത ഉണ്ടാവില്ല അല്ലെ ഒരു ജ്ഞാനിക്ക്. ഞാൻ ഭഗവത് അംശമാണ്, ഭഗവാന്റെ ഒരു ദാസനാണ് ഞാൻ എന്നാണ്. ഒരു കഥ പറയാം. ഒരു രാജാവിന്റെ മകൻ കൊള്ളക്കാരാല് ഒരു യാചക സംഘത്തിൽ എത്തപ്പെടുകയാണ്. എപ്പോഴും ഒരു രാജകുമാരനെ ഈ കൊള്ളക്കാര് പിടിച്ചു കൊണ്ടുപോയി യാചക സംഘത്തിൽ എത്താണ്. അങ്ങനെ യാചകനായിട്ട് നടക്കുകയാണ്. അപ്പോ ഈ യാചകന്മാരുടെ കൂട്ടത്തിൽ നടക്കുമ്പോ അറിഞ്ഞൂടാ ഞാൻ ഈ രാജ്യം ഭരിക്കേണ്ട ആളാണ് എന്നൊന്നും അറിയണില്ല. ചെറുപ്പത്തിലെ പിടിച്ചു കൊണ്ടുപോയതാ. അതുപോലെയാ നമ്മൾ ഈശ്വരന്റെ സന്തതികളാണെന്ന് അറിയാതെ ഇങ്ങനെ നടക്കുക. ഭഗവാനോട് ഓരോന്ന് യാചിച്ചിട്ട് ഭഗവാനെ എനിക്ക് അത് തരണേ ഇത് തരണേ എന്നൊക്കെ യാചിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ നടക്കുക. നമ്മൾ ഭഗവാന്റെ സന്തതികളാ, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിലും ഉണ്ട്. ഇപ്പൊ രാജാവിന്റെ മകനാണ് താനെന്ന് ഏതെങ്കിലും വിധത്തില് ഈ ആളറിയുമ്പോഴ് അല്ലെ
തന്റെ യാചകകാലം ഓർക്കുമ്പോഴ് അല്ലേ വളരെ വിഷമം തോന്നും. രാജകുമാരനാണ്, രാജ്യം ഭരിക്കേണ്ട ആളാണ്. അപ്പോ നമ്മള് ഈശ്വര അംശമാണ് എന്നറിയാതെ ഞാനും ഭഗവാനും വേറെയാണ് എന്ന് സ്വരൂപജ്ഞാനം ഇല്ലാതെ വരുമ്പോഴ് നമ്മളൊരു യാചകനെ പോലെ നടക്കുക ഇപ്പോ, അല്ലേ? അതല്ല നമ്മൾ വേണ്ടത്. നമ്മൾ ഭഗവത് അംശം തന്നെയാണ്. അപ്പോ ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ നലേന ച എന്ന് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, അല്ലെ? കാമത്താല് ജീവാത്മാക്കളുടെ വിശുദ്ധമായിട്ടുള്ള അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇപ്പൊ 3 കർത്താവുണ്ട് ഒരു കർമ്മം ചെയ്യാന്. അല്ലാതെ നമ്മളല്ല, ആത്മാവല്ല കർമ്മം ചെയ്യുന്നത്. അപ്പോ ആരാണ് 3 കർത്താവ്? പരമാത്മാവ്, ജീവൻ, ഭൗതിക പ്രകൃതി. ജീവൻ ഇച്ഛിക്കുക മാത്രമേ ഉള്ളൂ. പരമാത്മാവ് അർഹതയുള്ളത് ലഭ്യമാക്കും, പ്രകൃതിക്ക് നിർദ്ദേശം നൽകും പരമാത്മാവ്. അങ്ങനെയാണ് നമുക്ക് ആ ഒരു കർമ്മം ചെയ്തു കിട്ടുന്നത്. അപ്പോ ഞാൻ ആരാണ് എന്നുള്ള സത്യത്തെ കുറിച്ച് മറവിയാണ് നമുക്ക്, അല്ലെ? യാചക ഗ്രൂപ്പിൽ നടക്കുമ്പോ നമ്മൾ യാചകനാണ് എന്ന് ചിന്തിച്ച പോലെയാണ്. നമ്മൾ സ്വരൂപം അറിയാതെ ഈശ്വര അംശമാണ് എന്നറിയാതെ നമ്മൾ ഇങ്ങനെ നടക്കുകയാണ്, അല്ലെ? മോഹവലയത്തിൽപ്പെട്ടിട്ട്. അപ്പൊ ഞാൻ ആരാണ് എന്നുള്ള ആ സത്യത്തെ കുറിച്ചിട്ടുള്ള മറവി മാറ്റിയാല് നമ്മുടെ ഈ കാഴ്ചപ്പാടുണ്ടല്ലോ, ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ്, അത് തന്നെ മാറും എന്നാണ് 16-ാമത്തെ ശ്ലോകം. ജ്ഞാനേനതു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. സ്വരൂപഭാവം വീണ്ടെടുക്കണം, അല്ലെ? ഒരു കടങ്കഥ പോലെയാ. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോ എന്താണത്? സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടകന്നിട്ട് എല്ലാം വ്യക്തമാവുന്നത് പോലെ ജ്ഞാനം ലഭിച്ച വ്യക്തി സ്വരൂപജ്ഞാനം ഉണ്ടായിട്ട് അതുവരെ ധരിച്ചു വെച്ച ആ ഇരുട്ട് അതൊക്കെ നീങ്ങിയിട്ട് പ്രപഞ്ചത്തെ കുറിച്ച് ശരിയായ കാഴ്ചപ്പാട് കൈവരിക്കും എന്നാണ്. ഇപ്പൊ സൂര്യൻ ഉദിക്കുമ്പോ നമുക്കറിയാം അന്ധകാരം മാറുന്നു. അതുപോലെയാണ് സ്വരൂപജ്ഞാനം. നമ്മൾ ആരാണ് എന്നുള്ള ആ ജ്ഞാനം ഉണ്ടാവുമ്പോഴ് ഇതുവരെ നമ്മൾ യാചകനാ എന്ന് വിചാരിച്ച് ഓരോന്നിനു വേണ്ടി റിക്വസ്റ്റ് ചെയ്യും, യാചിക്കും, അല്ലെ? അങ്ങനെ ആ ഇരുട്ടൊക്കെ നീങ്ങി ഈ പ്രപഞ്ചം എന്താണ്, ഈ ഭൗതിക പ്രകൃതി എന്നൊക്കെയുള്ള ശരിയായ കാഴ്ചപ്പാട് നമുക്ക് വന്നു ചേരും. ഇപ്പൊ ജന്മന അന്ധനായിട്ടുള്ള ഒരാൾക്ക് കാഴ്ച ലഭിക്കുമ്പോൾ കാഴ്ചപ്പാട് മാറും, അല്ലെ? കരുതിയിരുന്നത് പോലെയൊന്നും അല്ല യാഥാർത്ഥ്യം. അപ്പോ അതുവരെ ധരിച്ചു വെച്ചതുപോലെ ആവില്ല. നമ്മുടെ ജ്ഞാന ദൃഷ്ടി ഇപ്പൊ അടഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ജ്ഞാന കണ്ണ് ഇങ്ങനെ തുറക്കണം. അത് തുറക്കുമ്പോഴാണ് ഭഗവത് തത്വം നമുക്ക് വെളിവായി കിട്ടുക. അതാണ് നമ്മളിപ്പോ ദൃഷ്ടി അടഞ്ഞിരിക്കുകയാണ്, നമ്മുടെ ജ്ഞാനദൃഷ്ടി. അത് തുറക്കണം. അതിനാ നമ്മൾ സാധനകളൊക്കെ അനുഷ്ഠിച്ചിട്ട് ഭക്തിയിൽ പടിപടിയായിട്ട് ഉയർന്നു വരണം എന്ന് പറയണത്. ഒരു ജ്ഞാനിയുടെ തലത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. മുഴുവനും ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ നമുക്കൊന്നും കഴിഞ്ഞേക്കില്ല. ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കാം. അതിന് നമുക്ക് സാധിക്കും, അല്ലെ? ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ. അതാണ് നമ്മളിപ്പോ ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ ജ്ഞാനമൊക്കെ തനിയെ നമുക്ക് ഉള്ളിൽ പ്രകാശിതമാവും എന്നാണ്. ഇപ്പൊ എന്റെ തലം വളരെ താഴ്ന്നതാണ്, അതിനാലാണ് എനിക്ക് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് മനസ്സിലാകാത്തത് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. ശ്രദ്ധയോടെ ഭഗവാനെ കേട്ട് സ്വീകരിക്കുക. ജീവിത ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കി ഭഗവാൻ പറഞ്ഞു തന്ന പ്രകാരം കർമ്മം ചെയ്യുക. അത്രയാണ് നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത്. സംശയാത്മാവിനശ്യതി, അല്ലെ? സംശയമുള്ളവർക്ക് നാശമാണ് ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ വാണി, അതിൽ ശ്രദ്ധ ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. അത് നമ്മൾ ലൈഫിൽ പ്രാക്ടിക്കൽ ആക്കണം. അപ്പോഴാണ് നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുക. ഹരേ കൃഷ്ണ. 17-ാമത്തെ ശ്ലോകം. സ്വരൂപജ്ഞാനം നേടിയ ആളിന്റെ പുരോഗതി പറയാണ്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ
പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്തൊക്കെ വേണം? ബുദ്ധി, മനസ്സും വിശ്വാസവും ആശ്രയം എല്ലാം ആ പരമ്പൊരുളില്, ആ പരമസത്യത്തിൽ ഉറപ്പിച്ചു നിർത്താം. അങ്ങനെ പരിപൂർണ ജ്ഞാനം വരും. അപ്പോഴാണ് സംശയങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥ. അപ്പോഴാണ് നമുക്ക് ഈ മുക്തി മാർഗത്തില് മുന്നേറാൻ സാധിക്കുക എന്നാണ്. എല്ലാ ജീവനും ഈശ്വരനാണ് എന്ന് അറിയാം, അല്ലേ? ചെറിയവൻ വലിയവൻ എന്നുള്ള ഭേദഭാവനയൊന്നും ഇല്ല. ജീവസ്വരൂപമായിരിക്കുന്ന ഈശ്വരനെ മാത്രാണ് ഒരാള്, ജ്ഞാനിയായിട്ടുള്ള ഒരാള് കാണുന്നത്. 18ാമത്തെ ശ്ലോകം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശ്ലോകാണ്. ജ്ഞാനിയായ ഒരാളുടെ കാഴ്ചപ്പാടാണ്, ലോകത്തോട് ഉള്ള ആ കാഴ്ചപ്പാടുണ്ടല്ലോ, അത് ആ ജ്ഞാനം ആർജിക്കുമ്പോ നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്നയാള്, ചണ്ടാള് എല്ലാവരെയും ഒരുപോലെയാണ് കാണുക എന്നാണ് 18ാമത്തെ ശ്ലോകം. വിദ്യാ വിനയ സമ്പന്നെ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശ്വഭാഗേജ പണ്ഡിതാസമദർശിന. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ആരാണ് പണ്ഡിതൻ? ജ്ഞാനിയാണ്, അല്ലേ? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം, നമ്മുടെ സ്വരൂപജ്ഞാനം നേടിയ ആ ഒരു പണ്ഡിതൻ ആരെ ആയാലും, വിനയവും അറിവുമുള്ള ബ്രാഹ്മണനായിക്കോട്ടെ, ഒരു ചണ്ടാളനായിക്കോട്ടെ, അല്ലെ, എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. ഇപ്പോ പണ്ഡിതൻ കർമ്മയോഗം വഴി ബ്രഹ്മനിഷ്ഠനാവുക. എല്ലാറ്റിലും അയാൾ ഭഗവാനെയാണ് കാണുന്നത്. ഒരു ഭേദഭാവവും ആരിലും അദ്ദേഹത്തിന് കാണാൻ സാധിക്കില്ല. ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലത്തെ പറ്റി പറയാണ് 19ാമത്തെ ശ്ലോകം. ഇഹൈവതൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ആരാണ് ബ്രഹ്മജ്ഞാനികൾ? ബ്രഹ്മപദം കിട്ടിയവര്, ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയവര്. ജ്ഞാനിയുടെ മനസ്സ്, അല്ലെ, ജ്ഞാനികളുടെ മനസ്സ് എങ്ങനെയാണ്? സമഭാവനയിൽ ഉറച്ചു നിൽക്കും, അല്ലെ? അവര് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. പിന്നീട് അവർക്ക് ജനിമൃതികൾ ഉണ്ടാവില്ല. അവര് ബ്രഹ്മത്തെ പോലെ തന്നെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവര് ബ്രഹ്മപദസ്ഥരുമാണ് എന്നാണ്. ഇപ്പൊ ജ്ഞാനിക്ക് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപം മാത്രമേ ഉണ്ടാവുള്ളൂ. സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നുമില്ല. പിന്നെ എല്ലാം മായക്കാഴ്ചകളാണ്. ഇവിടെയുള്ള ഈ പ്രാപഞ്ചികമായതെല്ലാം മായക്കാഴ്ചകളാണ്, യാഥാർത്ഥ്യമല്ല. ഭഗവാൻ എന്നൊന്നു മാത്രമാണ് പരമസത്യം എന്ന് ആ ജ്ഞാനി അറിയുന്നു. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം പറഞ്ഞതുപോലെ ഇവിടെ പറയാണ്. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോദ്യുജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഈ ഭൗതികതയൊക്കെ ജയിച്ച ആളാരാണ്? ആനന്ദം, സന്തോഷം വരുമ്പോ തുള്ളിച്ചാടണ്ട, അല്ലെ? ദുഃഖമുള്ള കാര്യങ്ങൾ വരുമ്പോ ആകെ തളർന്നു പോവാ, അങ്ങനെയില്ല. സ്ഥിരബുദ്ധി ഉണ്ടാവും, അസംഭ്രാന്തനാണ്. ഏത് മോശം പരിതസ്ഥിതി വന്നാലും സംഭ്രമമില്ല. ദൈവശാസ്ത്രജ്ഞാനിയാണ്. അങ്ങനെ ജീവിക്കുന്ന ആള് ഭൗതിക അതീതനാണ് എന്നാണ്. ബാഹ്യവസ്തുക്കളൊന്നും ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അവരെന്താണ് ഇങ്ങനെ എന്നാണ് ഇവിടെ പറയുന്നത്. 21ാമത്തെ ശ്ലോകം. ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സ് ഊന്നുന്നത് കൊണ്ട്
ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോ ഈ ജ്ഞാനിയായിട്ടുള്ള ഒരാള്, സ്വസ്വരൂപം കൃത്യമായിട്ട് അറിഞ്ഞ ഒരാള് സമചിത്ത അവസ്ഥയെ പ്രാപിക്കും അല്ലെ പറഞ്ഞു. അപ്പൊ അങ്ങനെ മുക്തനായ ഒരാൾക്ക് ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിൽ ഒന്നും ഒരു ആഗ്രഹവും ഉണ്ടാവില്ല. അയാള് സമാധി പൂണ്ട് ആത്മാവിൽ തന്നെയാണ് ആനന്ദം അനുഭവിക്കുക. സന്തോഷത്തിന് മറ്റെവിടെയും അന്വേഷിച്ചു പോകേണ്ടതില്ല. അയാൾക്ക് അല്ലെ ഉള്ളിൽ തന്നെ ആനന്ദം ഉണ്ടാവും. പരമതത്വത്തില് ഏകാഗ്രമായി മനസ്സൂന്നാൻ സാധിക്കും. അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ ഒരു വ്യക്തി അളവറ്റ ആനന്ദം, പരമാനന്ദത്തെയാണ് അനുഭവിക്കുക എന്ന്. അങ്ങനെ കൃഷ്ണസേവനത്തിൽ ഏർപ്പെടുക, അങ്ങനെ കൃഷ്ണന്റെ നിത്യനൂതനമായ ആനന്ദത്തിനെ സാക്ഷാത്കരിക്കുക. അപ്പോഴേ വേറെ മറ്റ് ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊന്നും ഒക്കെ വളരെ തുച്ഛമാണ്. ഈ ഭൗതികതയുടെ നിരർത്ഥകത എത്ര കണ്ടുണ്ട് എല്ലാം ഒരു ജ്ഞാനി മനസ്സിലാക്കും. 22ാമത്തെ ശ്ലോകം. ഭൗതികമായ ഒന്നിനും നമ്മെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. താൽക്കാലികമായ സുഖം ആയത് അതൊക്കെ ചിലപ്പോ കിട്ടിയെന്ന് വരും. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാൻ ജ്ഞാനി എന്താ ചെയ്യണേ? ഈ ഭൗതിക ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള സുഖം ദുഃഖം ഇതിലൊന്നും പങ്കുചേരില്ല, അതിലൊന്നും താല്പര്യപ്പെടില്ല. ഭൗതിക സുഖങ്ങൾക്കൊക്കെ ആദിയുണ്ട്, അവസാനമുണ്ട്. അതുകൊണ്ട് ബുദ്ധിമാന്മാര് അതിലൊന്നും സന്തോഷോ സന്താപോ ഒന്നും കൊള്ളാൻ പോകാറില്ല. ഇപ്പൊ ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അങ്ങനെ ഈ ലോകത്തെ നോക്കി കാണുമ്പോൾ അങ്ങനെയുള്ള ആളെയാണ് ജ്ഞാനി എന്ന് വിളിക്കാൻ സാധിക്കാം. 23ാമത്തെ ശ്ലോകം. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ക്ലേശിപ്പിക്കുന്നത് എന്നാണ്. ശക്നോതി ഹൈവയസോടും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പോ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ഒക്കെ നിയന്ത്രിക്കണം, കാമക്രോധങ്ങള് ഒക്കെ നിയന്ത്രിക്കുക. അങ്ങനെ സാധിച്ചാല് ആ ആള് നല്ല സ്റ്റേജിൽ എത്തി, നല്ലൊരു തലത്തില് ഉന്നത തലത്തിലെത്തിയ ആളാണ്. ഈ ലോകത്തില് പരമാനന്ദം അനുഭവിക്കും അല്ലെ, പരലോകത്തിലും അതുപോലെ തന്നെയാണ്. ഹരേ കൃഷ്ണ. 24ാമത്തെ ശ്ലോകം. ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ തടസ്സമായിട്ടുള്ളത് എന്നാണ്. യോന്ത സുഖോന്തരാരാമ സ്തഥാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ജ്ഞാനിക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാന്ന് പറയാം. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം ഭോഗിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. എന്താ പിന്നെ വേണ്ടത് അല്ലേ? അപ്പോ ജ്ഞാനിക്ക് എന്തൊക്കെയാ നേട്ടങ്ങള്? ഊർജ്ജസ്വലനാണ്, ആനന്ദം സുഖം ഒക്കെ തന്നിൽ തന്നെ കുടികൊള്ളുന്നവനാണ്, അന്തർമുഖനാണ്, ഒരു ബാഹ്യ വിഷയങ്ങളോടും താല്പര്യമില്ല. അന്തർമുഖനായിട്ടുള്ള ആ യോഗി ബ്രഹ്മനിർവാണം പൂകിയ ആളാണ്. അദ്ദേഹം മരണാനന്തരം പരമപദം പ്രാപിക്കും. ഏതൊന്നിനെ ആശ്രയിച്ച് സുഖം കണ്ടെത്തുമോ അതിനെയെല്ലാം ഉപേക്ഷിച്ച് ആരെയും ആശ്രയിക്കാതെ എങ്ങനെ ആനന്ദം നേടാം, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. യോഗി തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്തും. അങ്ങനെ ഈ ആനന്ദത്തിന് അവിടെ ഇവിടെയൊന്നും അലഞ്ഞു തിരിയണ്ട, തന്നിൽ തന്നെയാണ് ആനന്ദം എന്നറിഞ്ഞ ഒരു ലൗകികനെ ജ്ഞാനിയായി തീർന്ന് ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മനിർവാണം പ്രാപിക്കുന്ന ഘട്ടത്തിനെ പറയാണ് 25ാമത്തെ ശ്ലോകം. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും
മനസ്സ് തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് ബ്രഹ്മനിർവാണം പോവുക? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്കൊക്കെ അതീതരായിട്ടുള്ളവര്. മനസ്സ് എവിടെയും പോണില്ല, തന്നിൽ തന്നെ വ്യാപരിപ്പിക്കാൻ പറ്റും. എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളില് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. സർവഭൂതദയ എന്നൊക്കെ പറയും. സർവ പാപങ്ങളിൽ നിന്ന് അവര് മോചനം നേടിയവരായിരിക്കും. അവര് ബ്രഹ്മനിർവാണം പോകും എന്നാണ്. അപ്പോ നിത്യമായൊന്നു താൻ, സത്യമായൊന്നു താൻ, മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. നമുക്കറിയാം, അത് മാത്രാണ് അല്ലെ സത്യമായിട്ടുള്ളത്, നിത്യമായിട്ടുള്ളത്. മൃത്യുവാണ്, മൃത്യുവിൻ ഛായയായിട്ടുള്ള ദുഃഖവും. വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെയാ ക്ഷണം. അല്ലേ, മൃത്യു വന്ന് വിളിക്കുമ്പോള് ആ ക്ഷണം തന്നെ നമുക്ക് പോണം. വാതില് പൂട്ടട്ടെ, വസ്ത്രം മാറി ഉടുക്കട്ടെ, ഒന്നൊന്നും പറയാൻ ഒരു സെക്കൻഡ് പോലും കൂട്ടിക്കിട്ടില്ല അപ്പോഴ്. അല്ലേ, മരണം അതൊരു മഹോത്സവമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനാ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. അല്ലെ, ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആവണം നമ്മുടെയൊക്കെ മരണം എന്നുള്ളത്. അല്ലെ, ആത്മാവ് പരമാത്മാവുമായിട്ട് മീറ്റ് ചെയ്യാണ്. അപ്പൊ ആ മരണം അതൊരു മഹോത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. മരണത്തെ ഭയപ്പെടണ്ട, അല്ലെ, ദുഃഖിക്കേണ്ട. ഇപ്പൊ ബ്രഹ്മനിഷ്ഠനായ യോഗിയുടെ ആന്തരിക തലത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. 26ാമത്തെ ശ്ലോകം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഇപ്പൊ കാമക്രോധങ്ങളൊക്കെ മാറ്റണം എന്ന് മുമ്പേ പഠിച്ചു. അച്ചടക്കത്തോടെ എന്ന് വെച്ചാൽ തപശ്ചര്യയോടെ സാധന അനുഷ്ഠിക്കുക. അങ്ങനെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിച്ചിട്ട് ആത്മസാക്ഷാത്കാരം നേടാം. അങ്ങനെ നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി അത് സുനിശ്ചിതമാണ്. ഡെഫിനറ്റ്ലി ഷുവറാണ്. ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്ന് ശാശ്വത സുഖമൊന്നും ലഭിക്കില്ല. അല്ലെ, ഒരു നൈമിഷിക സുഖമൊക്കെ ലഭിച്ചു എന്ന് വരും. ആനന്ദത്തിന്റെ അക്ഷയഖനി തന്റെ ഉള്ളിൽ തന്നെയാണ് എന്ന് ജ്ഞാനി അറിയും. ഏകാഗ്രമായിട്ടിരിക്കും. അല്ലെ, ഏകാഗ്രത ഉണ്ടാവും. ഭഗവാൻ ഉള്ളിലുള്ള ആ ഭഗവാനെ എങ്ങനെ കണ്ടുകൊണ്ട് ദർശിക്കാൻ സാധിക്കും? അല്ലാതെ ആഗ്രഹ പൂർത്തീകരണം ചെയ്യുക, അപ്പോഴെനിക്ക് സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു ജ്ഞാനി അങ്ങനെ ചെയ്യില്ല. ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള യോഗി സ്വന്തം ആത്മാവിൽ തന്നെ ദർശിച്ച് ആനന്ദം കണ്ടെത്തും. അപ്പൊ കാമനകളൊക്കെ കളയുക, എന്നിട്ട് ഭഗവത് പാദ സേവയിൽ മുഴുകി കഴിയുക. അതാണ് ഭക്തൻ ചെയ്യുക. അല്ലെ, ഇന്ദ്രിയ സുഖങ്ങളൊക്കെ വെടിയണം. യോഗി അനുഭവിക്കുന്ന ഈ അവസ്ഥയാണ് മുക്തി എന്ന് പറയുന്നത്. അതാണ് 27ഉം 28ഉം ശ്ലോകങ്ങൾ പറയുന്നത്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർമുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധോ യസദാ മുക്ത ഏവ സ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ബാഹ്യ വിഷയങ്ങളിലൊന്നും താല്പര്യമില്ല. എന്നിട്ടോ ധ്യാനം അല്ലേ, നമ്മള് ധ്യാനയോഗത്തിൽ നമ്മള് അടുത്തത് ധ്യാനയോഗാണ്. അതില് ഇങ്ങനെ ധ്യാനം എങ്ങനെയാണ്? പുരികങ്ങൾക്കിടയില് ഇങ്ങനെ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് ശ്വാസങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് സമനിലയിൽ നിർത്തി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ റെഗുലേറ്റ് ചെയ്തിട്ട്, അല്ലെ, മുക്തി ലക്ഷ്യമാക്കിയിട്ട് ഭഗവാനാണ് എന്റെ പരമലക്ഷ്യം എന്ന് കണക്കാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ഒക്കെ മോചനം കിട്ടിക്കഴിയും. അങ്ങനെ വരുമ്പോ
ഈ അവസ്ഥയിൽ പുലരുന്ന അയാള് മുക്തനാണ് എന്ന്. ഇപ്പോ ആഗ്രഹത്തിൽ നിന്ന് ആശങ്കയും ഭയവും ഉണ്ടാവുകയാണ്. പിന്നെ ക്രോധം ഉണ്ടാവും. ഇപ്പോ യോഗി ആഗ്രഹങ്ങളെ പുറമേയുള്ള വിഷയങ്ങളെയൊക്കെ അകത്ത് കടക്കാൻ തന്നെ അനുവദിക്കില്ല. പ്രാണനെയും അപാനനെയും സമാനമാക്കും. എന്നിട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയിട്ടുള്ള മുനിയായിട്ടുള്ള ഒരാള് മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്നാണ്. യോഗികള് പ്രത്യക്ഷത്തില് ഭഗവാനെ കാണും എന്നാണ് ഇവിടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള 29ാമത്തെ ശ്ലോകമാണ് അടുത്തത്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. എല്ലാത്തിൻ്റെയും പ്രൊപ്രൈറ്ററ്, കൺട്രോളറ്, എൻജോയറ് എല്ലാം ഭഗവാനാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇപ്പൊ ഭഗവാൻ എന്താ പറയണേ? എല്ലാം പറഞ്ഞു തരാണ്. ഭഗവാൻ മേനി നടിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാൻ മാത്രമാണ് അധികാരപ്പെട്ട ആള്, അർഹതയുള്ള ആള്. അതുകൊണ്ട് നമുക്ക് അറിവിനായിട്ട് പറഞ്ഞു തരാണ് നമ്മളോട്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപതി ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. ഇതൊക്കെ മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എല്ലാ ഭൗതിക ക്ലേശങ്ങളും ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. പീസ് ഫോർമുലയാണിത് അല്ലേ? ഭക്തദാസനാണ് ഭഗവാൻ അല്ലേ? ഒരു ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ആ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് നോക്കുന്നത്. ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് മാത്രമാണ് നമുക്ക് ശാന്തിയും ആനന്ദവും ലഭിക്കുള്ളൂ. ഭഗവാനാകുന്ന ആ ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയാൻ നമുക്കും സാധിക്കണം. ഇന്ന് കാണുന്ന ബന്ധുക്കള് ഈ ജന്മത്തില് മാത്രാണ് അല്ലെ? 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞ് നമുക്ക് ഭഗവാനാണ് നിത്യബന്ധുവായിട്ടുള്ളത്. ഐ നന്ദതനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാ തവ പാദ പങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയാ. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്തുകൊണ്ടോ ജനന മരണ സാഗരത്തിൽ പതിച്ചു. ദയവായി എന്നെ കരകയറ്റി അങ്ങയുടെ പാദത്തിൽ വെക്കൂ എന്നാണ് അംബരീഷ് മഹാരാജാവ് അല്ലെ? അതുപോലെ പറഞ്ഞത് ഗജേന്ദ്രൻ. എല്ലാവരും ഭഗവാനില് ശരണാഗതി ചെയ്ത് അങ്ങനെ ശ്രേയസ്സിലേക്ക് പോയവരാണ്. എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഭഗവത് സേവനത്തിനായിട്ട് നമ്മുടെ സർവസ്വവും സമർപ്പിക്കാൻ തയ്യാറാവണം. ഭക്തിപൂർവ സേവനത്തിന് മാത്രാണ് മനുഷ്യന് ശാന്തി നൽകാൻ സാധിക്കുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അതാണ് ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. കർമ്മയോഗ അനുഷ്ഠാനം വഴി ജ്ഞാനയോഗത്തിലേക്ക് വരാം എന്ന് 4-ാം അധ്യായത്തിൽ പറഞ്ഞു. യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത് സർവത്ര ഒരേ ഒരു സത്യമായുള്ളൂ എന്നറിഞ്ഞ് രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മം ചെയ്യുക, അത് തന്നെയാണ് സന്യാസം. മനസ്സിന് സമനില വരാതെ സന്യാസം സ്വീകരിക്കരുത്. ഭഗവാൻ പറഞ്ഞു, സമചിത്തതയുള്ള ഒരാൾ എവിടെയായാലും മുക്തനാണ്. കാട്ടിൽ പോണമെന്നില്ല. ഗൃഹസ്ഥനാണെങ്കിലും സ്വസ്വരൂപം മറന്ന് അജ്ഞാനം മാറ്റി നമ്മുടെ സ്വഭാവം തന്നെ, ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റാം. സമബുദ്ധികളായ പണ്ഡിതൻ അല്ലെ? സർവഭൂതഹിതേരത അല്ലെ? എല്ലാവർക്കും വേണ്ടി എല്ലാ ജീവജാലങ്ങളുടെയും ശ്രേയസിനായി കർമ്മനിരതനാവുന്നു. എല്ലാരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. കാമക്രോധങ്ങളെ ജയിച്ച് നമുക്കും യഥാർത്ഥ സന്യാസിയാവാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ചോദിക്കൂ.